ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ജീവിതയാത്രയിൽ പലപ്പോഴും നമുക്ക് ന്യായം നിഷേധിക്കപ്പെടാറുണ്ട്. നമ്മുടെ ന്യായങ്ങൾക്ക് വില കൽപ്പിക്കപ്പെടാത്ത ഈ ലോകത്ത് നീതിയുള്ള ഒരു ന്യായാധിപതി നമുക്കുണ്ട്. നമുക്ക് ന്യായം പാലിച്ചു തരുവാൻ നമ്മുടെ ദൈവത്തിന് കഴിയും. അതെ, നമുക്ക് ഈ ദൈവത്തിൽ ആശ്രയം വയ്ക്കാം. ഇന്നത്തെ നമ്മുടെ ചിന്തയുടെ തലക്കെട്ടെന്ന് പറഞ്ഞാൽ വിൻഡിക്കേറ്റ് മീ ഓ ലോർഡ്. ദൈവമേ, എനിക്ക് ന്യായം പാലിച്ചു തരണമേ. ഇതിനാധാരമായിട്ട് നമുക്ക് വായിക്കാം സങ്കീർത്തനങ്ങൾ 35:23. സങ്കീർത്തനങ്ങൾ സാംസ് 35:23. വചനം ഇങ്ങനെ പറയുന്നു: എന്റെ ദൈവവും എന്റെ കർത്താവുമായുള്ളവേ, ഉണർന്ന് എന്റെ ന്യായത്തിനും വ്യവഹാരത്തിനും ജാഗരിക്കണമേ. പലപ്പോഴും നമ്മുടെ എല്ലാം ജീവിതയാത്രയിൽ നമ്മളെല്ലാം ശരിയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ പോലും പലപ്പോഴും നമുക്ക് ന്യായം കിട്ടാത്തൊരനുഭവങ്ങൾ ഉണ്ടാകാം. നാം ചെയ്തത് ശരിയാണെന്ന് നമുക്കറിയാം, തെറ്റായിട്ടുള്ള ഒരു കാര്യമല്ല നാം ചെയ്തത്. പക്ഷെ മറ്റുള്ളവർ അതിന്മേൽ കുറ്റം വിധിക്കുന്നു. മനുഷ്യരോട് നാം ഞാൻ ചെയ്തത് ശരിയാ എന്ന് പറഞ്ഞിട്ട് ആർക്കും അത് അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നില്ല, അത് മനസ്സിലാവുന്നില്ല. അവർ നമ്മെ കുറ്റം വിധിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ചെയ്തത് ന്യായമായിട്ടുള്ള കാര്യമല്ല, നീ ചെയ്തത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണെന്ന് നമ്മെ കുറ്റം വിധിക്കുക. എന്നാൽ നമ്മുടെ മനസ്സിൽ നമുക്കറിയാം ന്യായമായിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ ചെയ്തത്. ഞാൻ ശരിയായ ഒരു പർപ്പസോടുകൂടി, ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാനൊരു കാര്യം ചെയ്തത്. പക്ഷേ ഇപ്പൊ നേരെ തിരിഞ്ഞ് അതെനിക്ക് അന്യായത്തിനായിട്ട് തീർന്നിരിക്കുക. ഞാനൊരു നല്ല പർപ്പസോടെ, നല്ല ഉദ്ദേശത്തോടെ ഒരു കാര്യം ചെയ്തു, ന്യായമായിട്ടൊരു കാര്യം ഞാൻ ചെയ്തു. പക്ഷെ അത് നേരെ തിരിഞ്ഞെനിക്ക് അന്യായമായിട്ട് വന്നിരിക്കുകയാണ്. മനുഷ്യർ എനിക്കെതിരെ കൂട്ടം കൂടുകയാണ്. ഞാൻ ചെയ്തത് അന്യായമാണെന്ന് പറഞ്ഞ് അവരെനിക്കെതിരായിട്ട് സംസാരിക്കുകയാണ്. ഈ ഒരു സമയത്ത് ഞാൻ എന്തൊക്കെ എൻ്റെ സത്യം തുറന്നു പറഞ്ഞാലും, എൻ്റെ ഹൃദയം അവരുടെ അടുത്ത് വെളിപ്പെടുത്തുവാൻ ശ്രമിച്ചാലും, ഞാനിത് ന്യായത്തിനായിട്ടാണ് ചെയ്തത്, ഇത് ഞാനൊരു നല്ല ഉദ്ദേശത്തോടെയാണ് ഇത് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാലും ആർക്കും മനസ്സിലാകാത്തൊരവസ്ഥ വരികയാണ്. ഇങ്ങനെ മനുഷ്യരെല്ലാം നമുക്കെതിരായിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ ന്യായം കൂരിരുട്ട് പോലെ അവരാക്കിക്കളയുവാണ്. നമ്മുടെ ന്യായം കാണുന്നതേ ഇല്ല. നമ്മൾ സത്യമായിട്ട് ചെയ്ത ആ കാര്യം ഇപ്പം കാണുന്നില്ല, അത് ഇരുട്ടിനകത്ത് മാഞ്ഞു പോയതുപോലെ ഒരവസ്ഥ. ഇങ്ങനെ വരുമ്പോൾ ദൈവസന്നിധിയിൽ സങ്കീർത്തനക്കാരൻ പറഞ്ഞതുപോലെ പറയുവാണ്. സങ്കീർത്തനക്കാരൻ പറയുന്നത്: കർത്താവേ, എൻ്റെ ദൈവമേ, ഉണർന്ന് എൻ്റെ ന്യായത്തിനും വ്യവഹാരത്തിനും വേണ്ടി ഒന്ന് ജാഗരിക്കണേ, അങ്ങൊന്ന് ജാഗരിക്കണേ. ഞാനിത് ന്യായമായിട്ടുള്ളൊരു കാര്യമാണ് ചെയ്തത്, കർത്താവ് എനിക്ക് വേണ്ടി ഒന്ന് പ്രവർത്തിക്കണേ എന്ന് പറയുവാണ്. എൻ്റെ ദൈവമായ യഹോവേ, നിന്റെ നീതി പ്രകാരം എനിക്ക് ന്യായം പാലിച്ചു തരണമേ. കർത്താവിനൊരു നീതിയുണ്ട്. ദൈവം നീതിയുള്ള ന്യായാധിപതിയാണ്. നീതിയോടെയാണ് കർത്താവ് കാര്യങ്ങൾ വിധിക്കുന്നത്. അപ്പോൾ ആര് ശരിയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു, തെറ്റായിട്ടുള്ളത് ചെയ്തു എന്ന് ദൈവത്തിന് വിധിക്കാൻ കഴിയും. എന്നാൽ മനുഷ്യരെല്ലാം പുറമേ ഉള്ളത് നോക്കിയിട്ട് വിധിക്കുമ്പോൾ ദൈവം മനുഷ്യന്റെ ഹൃദയത്തിന്റെ ആഴത്തെ കണ്ടുകൊണ്ട് വിധിക്കുന്നു. അപ്പം ഞാൻ എന്ത് നല്ല ഉദ്ദേശത്തോടെ അത് ചെയ്തു എന്ന് ദൈവത്തിന് അറിയാൻ കഴിയും. അപ്പം ദൈവമേ, അങ്ങയുടെ നീതി പ്രകാരം ഇതൊന്ന് വിധിക്കണേ, എനിക്കൊന്ന് ന്യായം പാലിച്ചു തരണേ, ഞാൻ തെറ്റുകാരി അല്ല എന്ന് ഒന്ന് തെളിയിച്ചു തരണേന്ന് സങ്കീർത്തനക്കാരൻ അവിടെ പറയുകയാണ്. അപ്പോൾ ഈ സങ്കീർത്തനത്തിൽ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ സങ്കീർത്തനങ്ങൾ 26-ാം സങ്കീർത്തനത്തിൽ ഇവിടെ മുഴുവനായിട്ട് ന്യായം പാലിച്ചു തരുന്നതിനെ പറ്റി പറയുവാണ്. യഹോവ, എനിക്ക് ന്യായം പാലിച്ചു തരണമേ. ഞാൻ എൻ്റെ നിഷ്കളങ്കതയിൽ നടക്കുന്നു, ഞാൻ ഇളകാതെ യഹോവയിൽ ആശ്രയിക്കുന്നു. ദൈവത്തോട് പറയുക, ഞാൻ നിഷ്കളങ്കതയോടെയാണ് നടക്കുന്നത്, ഞാൻ കർത്താവിൽ ആശ്രയിച്ചാണ് നടക്കുന്നത്, എനിക്ക് വേണ്ടി ഒന്ന് ന്യായം പാലിച്ചു തരണം. ഈ ചുറ്റും നിൽക്കുന്നവരുടെ അന്യായ വർത്തമാനങ്ങൾ, എന്നെ കുറ്റം വിധിക്കുന്നവരുടെ ഇടയിൽ എനിക്കൊന്ന് ന്യായം പാലിച്ചു തരണമേ. ഞാൻ എങ്ങനെയാണ് നടന്നതെന്ന് കർത്താവിന് എൻ്റെ നടപ്പ് ഇവിടെ പറയുന്നുണ്ട്. എന്നെ ഒന്ന് പരീക്ഷിച്ച് ശോധന ചെയ്തോ, എൻ്റെ അന്തരംഗവും ഹൃദയവും ഒക്കെ ദൈവം വേണമെങ്കിൽ നോക്കിക്കോ. ദൈവമേ, എവിടെ വേണമെങ്കിലും നോക്കിക്കോ. ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് നേരോടാണ് ഞാൻ കാര്യങ്ങൾ പ്രവർത്തിച്ചതെന്ന് സങ്കീർത്തനക്കാരൻ പറയുക. എൻ്റെ അന്തരംഗവും എൻ്റെ ഹൃദയവും ആഴത്തിൽ ഞാൻ എന്താ മനസ്സിൽ ഏത് ഉദ്ദേശത്തോടാണ് ഞാൻ ആ കാര്യം ചെയ്തതെന്ന് ദൈവമേ അങ്ങ് അറിയുന്നു. എന്നെ ഒന്ന് ശോധന ചെയ്തിട്ട് എനിക്കൊന്ന് ന്യായം പാലിച്ചു തരണമെന്ന് ദൈവസന്നിധി കരയുന്ന ഒരു സങ്കീർത്തനക്കാരൻ. അതുപോലെ ദൈവസന്നിധിയിൽ പലപ്പോഴും നാമും കരയാറുണ്ട്. ദൈവമേ, ഞാൻ നല്ല ഉദ്ദേശത്തോടെ ചെയ്തു, പക്ഷേ എനിക്കത് നേരെ തിരിഞ്ഞാണ് വന്നിരിക്കുന്നത്. പക്ഷേ കർത്താവ് എനിക്ക് ന്യായം പാലിച്ചു തരണം. എൻ്റെ ഹൃദയത്തെയും അന്തരംഗത്തെയൊക്കെ കർത്താവ് ഒന്ന് ശോധന ചെയ്യും, എന്നിട്ട് എനിക്ക് വേണ്ടി ഒന്ന് ന്യായം വിധിക്കും. ചുറ്റും നിൽക്കുന്നവർ, കുറ്റം വിധിക്കുന്നവരുടെ നടുവിൽ ദൈവമേ, എനിക്ക് വേണ്ടിയുള്ള ന്യായത്തെ ദൈവം തെളിയിച്ചു തരണമെന്ന് ദൈവസന്നിധി പ്രാർത്ഥിക്കുവാണ്. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ സങ്കീർത്തനക്കാരൻ അവിടെ പറയുകയാണ്. ഞാനൊരു സത്യത്തിൽ ആണ് ഞാൻ നടന്നിരിക്കുന്നത്, ഞാനൊരു കപടക്കാരുടെ ഇടയിലോട്ട് പോയിട്ടില്ല, ദുഷ്ടന്മാരുടെ കൂടെ ഞാൻ ഇരുന്നിട്ടില്ല. ഇതെല്ലാം ദൈവം ഒന്ന് ശോധന ചെയ്യും, എന്നിട്ട് എനിക്ക് വേണ്ടി ഒന്ന് ന്യായം പ്രവർത്തിക്കുന്ന സങ്കീർത്തനക്കാരൻ അവിടെ പറയുകയാണ്.
അങ്ങനെ സങ്കീർത്തനക്കാരൻ്റെ പ്രാർത്ഥനയിൽ 37-ാമത്തെ സങ്കീർത്തനം നോക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ ഒരു മറുപടി ലഭിക്കുന്നതായിട്ട് കാണാം. 37-ാം സങ്കീർത്തനത്തിൻ്റെ 6-ാമത്തെ വാക്യം പറയുകയാണ്, അവൻ നിന്റെ നീതിയെ പ്രഭാതം പോലെയും നിന്റെ ന്യായത്തെ മധ്യാഹ്നം പോലെയും പ്രകാശിപ്പിക്കും. അപ്പം നമ്മുടെ ന്യായത്തെ മധ്യാഹ്നം എന്ന് പറയുമ്പോൾ ഉച്ച സമയത്ത് നല്ല വെയിലാണ്, എല്ലാവർക്കും കാണാൻ കഴിയത്തക്ക രീതിയിൽ മറ്റുള്ളവരുടെ മുന്നിൽ നമ്മുടെ ന്യായത്തെ പ്രകാശിപ്പിക്കുന്ന ഒരു ദൈവസന്നിധിയിൽ അവരത് ഇരുട്ടിൻ്റെ അനുഭവത്തിൽ കൊണ്ടിട്ടേക്കുവാണെങ്കിലും, ഞാൻ ന്യായം ചെയ്തിട്ടില്ല, ഞാൻ അന്യായമായി ചെയ്തെന്ന് പറഞ്ഞ് എൻ്റെ ന്യായത്തെ ഇരുട്ടിൽ കൊണ്ട് കളഞ്ഞെങ്കിലും ഞാൻ ദൈവസന്നിധിയിൽ ആശ്രയിക്കുമ്പോൾ, ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ, ദൈവം അത് മധ്യാഹ്നം പോലെ എല്ലാവരും കാണത്തക്ക രീതിയിൽ ഞാൻ ചെയ്തത് ന്യായമായിരുന്നതും ഞാൻ ചെയ്തത് കറക്റ്റായിട്ടുള്ള ഒരു കാര്യം, നല്ല ഉദ്ദേശത്തോടെ ഞാൻ ചെയ്തതെന്നൊന്നും ദൈവം തെളിയിക്കും. മധ്യാഹ്നം പോലെ നമ്മുടെ വിഷയത്തെ മറ്റുള്ളവരുടെ മുന്നിൽ പ്രകാശിപ്പിച്ച് നമ്മുടെ ന്യായത്തെ തെളിയിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് അറിയുവാനിടയാകും. അപ്പോൾ ഒരു വിഷയത്തിൽ അന്യായപ്പെട്ടു പോയെങ്കിൽ, നമ്മുടെ ന്യായം നിഷേധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നമ്മളെ കുറ്റം വിധിക്കുന്നുണ്ടെങ്കിൽ പ്രയാസപ്പെടേണ്ട. ദൈവസന്നിധിയിൽ ഈ സങ്കീർത്തനക്കാരനെ പോലെ ദൈവസന്നിധിയിൽ അങ്ങോട്ട് ആശ്രയം വെക്കുക. ഈ വിഷയം ദൈവസന്നിധി വെച്ച് കഴിയുമ്പോൾ നമ്മുടെ ന്യായത്തെ മധ്യാഹ്നം പോലെ മനുഷ്യർ കാണത്തക്ക രീതിയിൽ മധ്യാഹ്നം പോലെ പ്രകാശിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. ഈ ദൈവത്തിൽ ആശ്രയിച്ചാൽ ദൈവം നമുക്ക് വേണ്ടി തീർച്ചയായിട്ടും അത് ചെയ്യും. ഈ വചനങ്ങളെ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ ന്യായത്തെ ഒന്ന് മധ്യാഹ്നം പോലെ പ്രകാശിപ്പിക്കണമേ. ഞങ്ങളുടെ അവസ്ഥയിൽ ദൈവം പ്രവർത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന ഇട്ടിരിക്കാൻ യേശുവിൻ നാമത്തിൽ ആമേൻ.